നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. NIA വീണ്ടും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ വീട്ടിൽ റെയ്ഡ് നടത്തുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. മലപ്പുറത്ത് പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിച്ച 4 പേരുടെ വീടുകളിൽ NIA പരിശോധന നടത്തി. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ മുൻ പ്രവർത്തകരുടെ വീടുകളിലാണ് വീണ്ടും NIA റെയ്ഡ് നടത്തിയിരിക്കുന്നത്. മലപ്പുറം, കണ്ണൂർ, കൊല്ലം ജില്ലകളിലെ പ്രവർത്തകരുടെ വീടുകളിലാണ് പുലർച്ചെയോടെ NIA ഉദ്യോഗസ്ഥരെത്തിയതും പരിശോധന നടത്തിയതും. പുലർച്ചെ മുതൽ തുടങ്ങിയ പരിശോധന 9 മണിവരെ നീണ്ടു എന്നാണ് വിവരം. 4 ഇടങ്ങളിലും ഒരേ സമയത്താണ് പരിശോധന തുടങ്ങിയത് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. മുൻപ് നടന്ന പരിശോധനകളുടെ തുടർച്ചയായിട്ടാണ് ഈ ഒരു റെയ്ഡ് NIA നടത്തിയിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിനായി നടന്ന സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കുന്നതിനോടനുബന്ധിച്ച് ചില രേഖകൾ പിടിച്ചെടുത്തതായുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. രാജ്യവ്യാപകമായി പല സംസ്ഥാനങ്ങളിലും റെയ്ഡ് നടക്കുന്നു എന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. കേരളത്തിൽ മലപ്പുറത്ത് 4 ഇടങ്ങൾക്കൊപ്പം 10 ഇടങ്ങളിൽ റെയ്ഡ് നടക്കുന്നതായിട്ടുള്ള വിവരവും പ്രചരിക്കുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയാണ് നടക്കുന്നതെന്നാണ് കിട്ടുന്ന സൂചന. അതേസമയം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയ്ക്ക് എതിരെ നീക്കങ്ങൾ നടത്തിയിരുന്നു, ശക്തമാക്കിയിരുന്നു. ആ ഒരു സുപ്രധാന കടമ്പയിലാണ് ഇപ്പോൾ ED ആയിരിക്കുന്നത്. സംഘടനയ്ക്ക് പണം വരുന്ന വഴികൾ തേടി ED അന്വേഷണം നടത്തിയിരുന്നു. കേരളത്തിലെ പല പദ്ധതികളുടെ പേരിലും വിദേശത്തു നിന്നും PFI പണം എത്തിച്ചു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. 2015 ശേഷം പ്രവർത്തന ഫണ്ടായി കിട്ടിയ കള്ളപ്പണ ഇടപാട് ഇടുക്കി മാങ്കുളത്തെ മൂന്നാർ വില്ല വിസ്ത പാർപ്പിട പദ്ധതിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ലെന്നാണ് ED കണ്ടെത്തൽ. ഇതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തി മറ്റു പലതിലേക്കും ചെന്നെത്താം എന്നൊരു നിഗമനത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആയിരിക്കുന്നത്. വില്ല വിസ്ത പദ്ധതിയുടെ മറവിൽ കേരളത്തിലെത്തിച്ച കള്ളപ്പണം 22 കോടിയോളം രൂപയാണ് എന്നാണ് വിവരം. ഈ ഒരു കാലയളവിൽ അതിൻ്റെ അനേകം മടങ്ങ് പണം PFI സംസ്ഥാന ഘടകങ്ങളുടെ പ്രവർത്തനത്തിനായി ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. 2021 ഡിസംബറിൽ രാജ്യവ്യാപകമായി നടത്തിയ പരിശോധനയിൽ ഇത് സംബന്ധിച്ച രേഖകൾ ED കണ്ടെത്തിയിരുന്നു. പക്ഷേ ഇത്തരത്തിൽ കള്ളപ്പണം മറിച്ച പദ്ധതികളിൽ മൂന്നാർ വില്ല വിസ്റ്റയുടെ സ്വത്തുവകകൾ മാത്രമാണ് കണ്ടുകെട്ടാൻ ED കഴിഞ്ഞത്. 4 വില്ലകളും 6.75 ഏക്കർ ഭൂമിയും ED കണ്ടുകെട്ടി. ഈ പദ്ധതിയിൽ മുതൽ മുടക്കുന്നു എന്ന മട്ടിലാണ് ഇല്ലാത്ത വ്യക്തികളുടെ പേരിൽ കേരളത്തിലേക്ക് പണം എത്തിയതെന്നാണ് വിവരം. NIA നടത്തിയ അന്വേഷണത്തിൽ പണത്തിൻ്റെ വിദേശ ഉറവിടം കണ്ടെത്തി. നയതന്ത്രപരമായ കാരണങ്ങളാൽ തുടർ നടപടികളിലേക്ക് കടക്കാൻ സാധിച്ചില്ല. ഇതേ തുടർന്ന് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം ED കേസ് രജിസ്റ്റർ ചെയ്ത് തുടർ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. വിദേശത്ത് നിന്നുള്ള കള്ളപ്പണം കേരളത്തിലേക്ക് എത്തിക്കുന്നതിനാണ് പാർപ്പിട സമുച്ചയ പദ്ധതി സംഘടനാ നേതാക്കളും അംഗങ്ങളും ചേർന്ന് തുടങ്ങിയതെന്നും ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.